നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഷെറാസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു പീസ് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് വേണ്ടുന്നത്. നമ്മുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല. ചെറിയ ഉള്ളി ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാനുമില്ല, വൻ വിലയാണ്. സാധനവും ഇല്ല. കുറച്ച് കറിവേപ്പിലയും ഉണ്ട്. ഞാനിവിടെ 1.5 കിലോ ചെമ്മീനാണ്, കടൽ ചെമ്മീനാണ് ഇത്. അപ്പോൾ അത് നല്ലപോലെ ക്ലീനാക്കി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെങ്ങനെയാണ് ഇതിൻ്റെ പാചകത്തിലേക്ക് നമുക്ക് പോകാം, റോസ്റ്റിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. ആ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുക. ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ വെച്ചിട്ട് ഈ പരുവാക്കിയെടുത്തതാണ്, എന്നിട്ട് വീഴുന്നില്ല. മതി. വെളിച്ചെണ്ണയ്ക്കും തീ വിലയാണ്. ഇനി അതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കറിവേപ്പില ആദ്യം എണ്ണയിലിടുമ്പോൾ കറിവേപ്പിലയുടെ ഫ്ലേവറെല്ലാം കൂടെ അങ്ങ് പിടിച്ചോളും. അതുകൊണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചി ഒരു പരുവമായി. അതിവിടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് അരിഞ്ഞു വെച്ചിരുന്ന സവാളയോടെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ നമുക്ക് എല്ലാവരും ചെയ്യുന്നത് കണക്ക് തന്നെ കുറച്ച് ഉപ്പിട്ടു. സവാള അവിടെ ഇരുന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇത് നമുക്ക് മൂടി വയ്ക്കാം. അത് മൂടി വെച്ച് സവാള വഴണ്ട് വരെയും വേണം. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് നെയ്ച്ചോറ് വേണം. അപ്പോൾ അതവിടെ നിന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് നെയ്ച്ചോറ് വയ്ക്കാം. അപ്പോൾ നെയ്ച്ചോറിന് വേണ്ടി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു 4-5 പീസ് ഏലക്ക എടുത്തിട്ടുണ്ട്, മുന്തിരിങ്ങ ഉണ്ട്, നമ്മുടെ കയ്യിലെ പൂ അതിൻ്റെ പേരറിയത്തില്ല, അതുണ്ട്, ഒരു ചെറിയൊരു പീസ് ജാതിക്ക ഉണ്ട്, ജാതിപത്രിയുണ്ട്, നമ്മുടെ ഗ്രാമ്പൂ ഉണ്ട്, ഒരു ചെറിയ പീസ് കറുവപ്പട്ടയും ഉണ്ട്, പിന്നെ നെയ്യും ഉണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ നെയ്ച്ചോറ് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ ബട്ടർ ഇട്ട് കൊടുക്കാം.
ബട്ടർ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പം നെയ്യ്, കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുത്തു. കൂടെ ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ആ ഉള്ളി അതൊരു പരുവമായി വാടിയിട്ടുണ്ടെന്ന്. അതിനകത്തോട്ട് നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്രാമ്പൂ, കറുവപ്പട്ട, ഏലക്ക, മറ്റേ പൂവ് എല്ലാം കൂടെ എടുത്തിട്ട് കൊടുത്തു. അതൊന്ന് മൂക്കട്ടെ. അതൊന്ന് മൂക്കാൻ വേണ്ടി ഒന്ന് അടച്ചു വയ്ക്കാം. അത് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് ഇപ്പുറത്ത് നോക്കാം. ഇപ്പുറത്ത് ഉള്ളി വാടി തുടങ്ങുന്നുണ്ട്. ഉള്ളി നല്ല മൂക്കണം. അതോടെ നമ്മൾ നോക്കട്ടെ, ഇതെന്തായെന്ന് നോക്കട്ടെ. അതും മൂക്കുന്നു. അപ്പോൾ നെച്ചോറിന് അരി വേണം. അപ്പോൾ ഞാൻ നമ്മുടെ പഞ്ചാബ് ബസ്മതി റൈസ്, അതായത് ലോങ് ഗ്രെയിൻ റൈസാണിത്. ഒരു 2 ഗ്ലാസ് ഞാൻ നേരത്തെ കുതിർത്ത് കഴുകി മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയാലും ഒറ്റയ്ക്ക് കഴിച്ചാൽ ശരിയാകത്തില്ലല്ലോ. ടെസ്റ്റ് ചെയ്യാൻ ഒരാളെയും കൂടെ വേണം. അപ്പോൾ അതിനൊരാളും കൂടെ വരും. അതുകൊണ്ടാണ് ഇത്രയും അരി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളി ഇത് ഏതാണ്ട് വഴന്ന് കിട്ടി. അത് വഴന്ന് കിട്ടി. ഇത് പരുവായി കിട്ടി. ഇതിനകത്തോട്ട് ഞാൻ നേരത്തെ മഞ്ഞൾ പുരട്ടി വെച്ചിരുന്ന ചെമ്മീൻ ഇട്ട് കൊടുത്തു. കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം, സംവിധാനം ബാലേന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ കണക്ക് ക്യാമറയും ഇതെല്ലാം കൂടെ ഒരേ സമയം പിടിക്കുന്നത് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടാണ്. രണ്ടും കൂടെ വെക്കുന്നതുകൊണ്ട് ഒരെണ്ണമാണെങ്കിലും കുഴപ്പമില്ല. അതവിടെ ഇരുന്നു ചെറിയ ആവിയിലിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് ഇതിനകത്തോട്ട്
ഞാൻ 2 ഗ്ലാസ് അരിയായിരുത്തത്, അതുകൊണ്ട് 4 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതോടെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. വളരെ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BP ഉള്ളതുകൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പോൾ നോക്കട്ടെ. ഉപ്പ് അതിനകത്ത് ആവശ്യത്തിനുണ്ട്. ഒരല്പം മുന്തി നിൽപ്പുണ്ട്. അത് അരി ഇടുമ്പോഴത്തേക്ക് കറക്റ്റാവും. അത് ഇനി അവിടെ ഇരുന്ന് തിളക്കിട്ട് ഇനി ഇതിലേക്ക് പോകാം. കണ്ടോ, ചെമ്മീനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി അത് ഈ പരുവമായി. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് കാശ്മീരി ചില്ലി. എരിവും വളരെ കുറച്ചാണ് ഞാൻ ഉപയോഗിച്ച് ശീലിച്ചത്. അതുകൊണ്ട് എരിവ് എനിക്ക് കുറച്ച് മതി. കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. ഞാൻ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. പച്ചമുളകോ മറ്റു മുളകുകളോ ആവശ്യമുള്ളവർക്ക് അത് ഇടാം. എനിക്കാണെങ്കിൽ എരിവ് ശരിയാവാത്തത് കൊണ്ട് അത് ചെയ്തിട്ട് ഇനി ഇതിനകത്തോട്ട് 1 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല 1 സ്പൂൺ ഇട്ടു. സ്പൂണ് പറയുമ്പോൾ ചെറിയ പ്ലാസ്റ്റിക് സ്പൂണാണ്, അതിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ മസാലയും ഒക്കെ ഈ വെളിച്ചെണ്ണ കിടന്ന് മൂക്കുന്നതിൻ്റെ ഒരു മണമൊക്കെ അടിച്ചു തുടങ്ങി. അതായി. ഇനി അതിനകത്തോട്ട് ഒരല്പം കുരുമുളക് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിട്ട് കൊടുക്കാം. ചെമ്മീൻ സീ ഫുഡിനെല്ലാം നല്ലത് നമ്മുടെ കുരുമുളകാണ്. അത് നല്ല പൊടിഞ്ഞിട്ടില്ല, നമ്മൾ തരിയായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നത്, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക്. ചെമ്മീൻ റോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നാലും വെന്തോ നോക്കട്ടെ. മാഷാ അല്ലാ. അതിനൊന്ന് ഒന്നും കൂടെ അത് ഞാനൊരു ചെറിയ തീയിലിട്ട്, ഇതിനകത്ത് നല്ല വലിയ ഫ്ലെയിം ആണ്. ഇപ്പുറത്തതിനകത്തോട്ട് ഇത് തിളച്ചിട്ടില്ല. അത് പരസ്പരം ഒന്ന് മാറ്റി വയ്ക്കട്ടെ.
ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ഇതിനകത്ത് ഇച്ചിരി ഫ്ലെയിം കൂടുതലുണ്ട്, ഇത് ഫ്ലെയിം കുറവുള്ളതാണ്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. മേമ്പൊടിയായിട്ട് ഞാൻ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല പരുവത്തിന് സാധനം കിട്ടി. നമുക്ക് ഇതേപോലുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു ദിവസത്തെ താമസമൊന്നുമില്ല. കറി വയ്ക്കും, ഒരു അടുപ്പിൽ കറി വയ്ക്കുന്നു, അടുത്ത അടുപ്പിൽ ചോറ് വയ്ക്കുന്നു, പരിപാടി കഴിഞ്ഞു. രണ്ടും ഒരേ സമയം വെന്ത് കിട്ടും. അത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തീ ഓഫ് ചെയ്തു. ഇനി ചോറിനകത്തോട്ട് അതിൻ്റെ വെള്ളം തിളച്ചു. അരിയിട്ടു. അതിരിക്കുന്ന ബാക്കി അരി കൈ കൊണ്ട് നീക്കിയിടണമെങ്കിൽ ക്യാമറ താത്ത് വയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് പാത്രത്തിൽ ബാക്കിയിരുന്ന അരിയും കൂടെ നീക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത്, ഇനി അധികം ഇളക്കണ്ട, ഇനി അതിനകത്ത് ഇരുന്നിട്ട് വെള്ളം വറ്റിക്കോളും. ഒരു ഫ്ലേവറിന് വേണ്ടി ഒരല്പം പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിളിൻ്റെ എസൻസ് ഒരു 2 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും. ഒരല്പം പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ചു കൊടുത്തു. ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് ഇളക്കി. ഇനി അതിനകത്ത് ഇരുന്നിട്ട് വെള്ളം വറ്റട്ടെ, മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി എൻ്റെ മുകളിൽ കൂടെ ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോറ് റെഡിയാവുന്നുണ്ട്. കഴിക്കാറായില്ല. നമ്മുടെ ഒരു പരീക്ഷണ വസ്തു എത്താനുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് കഴിച്ചിട്ട് ഞാൻ തന്നെ വാവ് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് മറ്റൊരാൾ അഭിപ്രായം പറയണം. അപ്പോൾ നമ്മളെ ടെസ്റ്റർ എത്തിയിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്യാനുള്ള ആൾ 2 പേര് എത്തിയിട്ടുണ്ട്. പിന്നെ അവർ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.